പാർലമെന്റ് ആക്രമണ കേസിൽ തൂക്കിലേറ്റപ്പെട്ട അഫ്സൽ ഗുരുവിനെ കുറിച്ചൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കൂ. അങ്ങനെ ചെയ്യുമ്പോൾ അഫ്സൽ ഗുരുവിനെ കുറിച്ചുള്ള വിവരങ്ങൾക്കൊപ്പം സമാനമായ മറ്റ് ചില ആളുകളുടെ വിവരങ്ങളും ഗൂഗിൾ നമുക്ക് തരും. അങ്ങനെ ആ വിവരങ്ങളുള്ള ആളുകളുടെ കൂട്ടത്തിൽ നല്ല പരിചയമുള്ള ഒരാളെ കാണാം. വേറെ ആരുമല്ല, നമ്മുടെ തുക്കട കൂട്ടങ്ങളുടെ തലവൻ കനയ്യകുമാറാണ് ആ പ്രമുഖൻ. അതെ, ദില്ലി ജെ എൻ യുവിൽ അഫ്സൽ ഗുരുവിന് വേണ്ടി ഇന്ത്യാവിരുദ്ധ മുദ്രാവാക്യം വിളിച്ച അതേ കനയ്യകുമാറാണ് ഗൂഗിളിൽ രാജ്യദ്രോഹികൾക്കൊപ്പം സ്ഥാനം പിടിച്ചത്. 2001 നടന്ന പാർലമെന്റ് ആക്രമണ കേസിലെ പ്രതിയായിരുന്നു മുഹമ്മദ് അഫ്സൽ ഗുരു. 2013 അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ നടപ്പാക്കിയത്. 2001 ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര തീവ്രവാദ സംഘടനകൾ സംയുക്തമായാണ് നടത്തിയത്. 6 ഡൽഹി പോലീസ് സേനാംഗങ്ങളും 2 പാർലമെന്റ് സർവീസ് ഉദ്യോഗസ്ഥരും 1 ഗാർഡനറും തീവ്രവാദികളുടെ ആക്രമണത്തിൽ മരിച്ചിരുന്നു. ആക്രമണം നടത്തിയ 5 തീവ്രവാദികളെ ഇന്ത്യൻ സേന വകവരുത്തുകയും ചെയ്തിരുന്നു. ഈ ആക്രമണം ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ചരിത്രത്തിൽ ഒരു തീരാക്കളങ്കമായി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൽ ഈ ആക്രമണം സാരമായ വിള്ളൽ വീഴ്ത്തി. ഒരു വേള ഇന്ത്യ പാക് യുദ്ധം വരെ ഉണ്ടാകാനുള്ള സാധ്യതയ്ക്ക് ഈ ആക്രമണം വഴിവെച്ചു. പാർലമെൻറ്റ് ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനായിരുന്നു അഫ്സൽ ഗുരു. കാശ്മീരിൽ ജനിച്ച അഫ്സൽ ഗുരുവിനെ കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കുകയും തൂക്കിലേറ്റുകയും ചെയ്യുകയായിരുന്നു. പാകിസ്ഥാനിലെ വിരമിച്ച പട്ടാളക്കാരിൽ നിന്ന് തീവ്രവാദ പരിശീലനം ലഭിച്ച ഗുരു പാർലമെന്റ് ആക്രമണത്തിൽ പ്രധാന പങ്കുവഹിച്ചതായി കണ്ടെത്തി. തീവ്രവാദികൾക്ക് ഡൽഹിയിൽ രഹസ്യ സങ്കേതം ഒരുക്കിയതും ഇയാളായിരുന്നു. ആക്രമണം നടക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് തീവ്രവാദികളും അഫ്സൽ ഗുരുവും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണം ട്രാക്ക് ചെയ്തതാണ് ആക്രമണത്തിൽ ഇയാൾക്കുണ്ടായിരുന്ന പങ്ക് തെളിയിക്കാൻ സഹായമായത്. പിന്നീട് ഗുരു ഇത് കുറ്റസമ്മതത്തിലും പറയുകയുണ്ടായി. 2001 മറ്റ് 3 പേരോടൊപ്പം ഗുരു അറസ്റ്റിലായി. ഇതേ അഫ്സൽ ഗുരുവിനെ അനുകൂലിച്ചാണ് കനയ്യകുമാർ അടക്കമുള്ള തുക്കടെ തുക്കടെ ഗ്യാങ് ജവഹർലാൽ നെഹ്റു സർവകലാശാല ക്യാമ്പസിൽ പ്രകടനം നടത്തുകയും ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തത്. ഇങ്ങനെ പ്രകടനം നടത്തിയതിന് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് ദില്ലി പോലീസ് കേസെടുത്തത്. അതേ കനയ്യകുമാറാണ് ഇപ്പോൾ ഗൂഗിളിൽ കൊടും തീവ്രവാദികൾക്കൊപ്പം സ്ഥാനം പിടിച്ചത്. അജ്മൽ കസബ്, മക്ബൂൽ ഫട്ട്, മസൂദ് അസർ എന്നിവരൊക്കെയാണ് സെർച്ച് റിസൾട്ടിൽ കനയ്യകുമാറിനൊപ്പം പ്രത്യക്ഷപ്പെടുന്നത്. മുംബൈ ഭീകരാക്രമണ കേസിൽ കുറ്റക്കാരനായി കണ്ടെത്തി തൂക്കിലേറ്റിയ കൊടും ഭീകരനാണ് അജ്മൽ കസബ്. തൂക്കിലേറ്റപ്പെട്ട കാശ്മീർ വിഘടനവാദ നേതാവാണ് മക്ബൂൽ ഭട്ട്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനും നേതാവുമാണ് മസൂദ് അസർ. പാർലമെന്റ്, പുൽവാമ തുടങ്ങിയ സുപ്രധാന ആക്രമണങ്ങളുടെ സൂത്രധാരം കൂടിയാണ് ആഗോള ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ട മസൂദ് അസർ. രാജ്യത്തെ ഈ കൊടും കുറ്റവാളികളുടെ നടുവിൽ കനയ്യെ പ്രതിഷ്ഠ ചെയ്തത് ഗൂഗിളിന്റെ അബദ്ധമല്ല. നമ്മൾ ഒരാളെയോ ഒരു കാര്യത്തെയോ ഗൂഗിളിൽ തിരയുമ്പോൾ അയാളുമായോ ആ കാര്യവുമായോ ഏറ്റവും അടുത്ത് നിൽക്കുന്ന മറ്റ് വിഷയങ്ങൾ കാട്ടിത്തരുന്നത് ഗൂഗിളിന്റെ ഏറ്റവും ഉന്നതമായ കമ്പ്യൂട്ടർ പ്രോഗ്രാമാണ്. അതിനാധാരമാക്കുന്നത് അവർക്കിടയിലുള്ള സമാനമായ ലക്ഷണങ്ങളാണ്. ഇത്തരത്തിൽ ഒരു കാര്യം കനയ്യയുടെ കാര്യത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ നമുക്ക് പരിശോധിക്കാം. പൊതുവെ ആളുകൾ അഫ്സൽ ഗുരു, മസൂദ് അസർ എന്നിങ്ങനെയുള്ള തീവ്രവാദികൾ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ അന്വേഷിക്കുന്ന ഒരാളാണ് കനയ്യ എങ്കിൽ ഇങ്ങനെ സംഭവിക്കാം. ഇങ്ങനെ സംഭവിച്ചാൽ ഗൂഗിൾ സെർച്ച് അൽഗോരിതം ഇവരെ ഒരു പ്രൊഫൈൽ ഗണത്തിൽ പെടുത്തും. അതല്ലെങ്കിൽ ഈ തീവ്രവാദികളെ മറ്റുള്ളവർ പരാമർശിക്കുന്നിടത്തൊക്കെ കനയ്യയും കടന്നു വരുന്നുണ്ടായിരിക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗൂഗിൾ കനയ്യകുമാറിനെ ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർക്കിടയിലല്ല പെടുത്തിയിരിക്കുന്നത്, കനയ്യകുമാറിനെ ഗൂഗിൾ കൊടും തീവ്രവാദികളുടെ ഇടയിലാണ് പെടുത്തിയിരിക്കുന്നത്. അഫ്സൽ ഗുരുവും മസൂദ് അസറും കനയ്യയും ഒരേ തൂവൽ പക്ഷികളാണെന്ന് ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാം പറയുമ്പോൾ മലയാളികൾ ശ്രദ്ധിക്കണം, കരുതിയിരിക്കണം നമ്മൾ. വെബ് ഡെസ്ക്, തത്വമൈ ന്യൂസ്.